സുഖം സുഭസാറാണ്. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ കൂടുതലും നിങ്ങളുടെ ഓരോ മുന്നിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പല പല ടിപ്സുകളും ചില ചില കാര്യങ്ങളും, അതാണ് നമ്മുടെ ഉദ്ദേശം. ഇനി നമ്മുടെ ഏറ്റവും വലിയൊരു ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കീം റാങ്കിലേക്ക് ഒന്ന് എത്തുക. അത് കഴിഞ്ഞിട്ട് അലോട്ട്മെൻറ്റ് പ്രോസസ്സിലോട്ട് കയറുക. നിങ്ങൾക്ക് വേണ്ട കോഴ്സുകളെ, അതൊക്കെ ഇച്ചിരി ഏറെ ഒരു ചടങ്ങായിട്ടുള്ള സംഭവമാണ്. നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങളൊരു ടൈം ടേബിൾ പോലെ എടുത്ത് എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്, ഏതൊക്കെ കോഴ്സുകളാണ്, ഏതൊക്കെ കോളേജുകളാണ് എന്നൊക്കെയുള്ളൊരു റഫായിട്ടുള്ളൊരു പിക്ചർ തയ്യാറാക്കി വെക്കണം. ഉടനെ ഉടനെ ഓരോ കാര്യങ്ങൾ തീരുമാനിച്ചാൽ ചിലപ്പോൾ ഒന്ന് ഫെയിലായി പോയെന്നിരിക്കും. അത് കഴിഞ്ഞിട്ട് അയ്യോ അത് വേണ്ടായിരുന്നു, അത് മതിയായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള പല പല അഭിപ്രായങ്ങൾ വരും. അതുകൊണ്ട് ഇപ്പോൾ ഈ കിട്ടുന്ന ഫ്രീ ടൈം മാക്സിമം നിങ്ങളുടെ കോഴ്സുകളും കോളേജസും ഒക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി ഒന്നുകൂടെ ഞാനൊന്ന് പറയുകയാണ്, എടുക്കണം എല്ലാവരും ആ ടൈം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യണം. ഇന്നത്തെ നമ്മുടെ സെഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കോഴ്സിനെ കുറിച്ച് നമുക്ക് ഒത്തിരി കൺഫ്യൂഷൻ, എല്ലാ കുട്ടികളുടെയും അല്ലെങ്കിൽ പേരൻസിനെയും ഒക്കെ ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷനാണ് ഏതിന് പോകണമെന്നുള്ളത്. ചിലർക്കിപ്പോൾ എല്ലാ കോഴ്സുകളും കിട്ടാൻ നല്ല കഴിവുള്ളവരുണ്ടാവും, മീൻസ് അവരുടെ റാങ്ക് നല്ല ടോപ്പാണെന്നറിയാം. അങ്ങനെയുള്ളവർക്ക് എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടുതൽ കൺഫ്യൂഷനാണ്, കാരണം ഏത് കോഴ്സും കിട്ടുമെന്നുള്ളതായപ്പോഴത്തേക്ക് കൺഫ്യൂഷനായി. ചിലർക്ക് ഇന്നതൊന്ന് കിട്ടിയാൽ മതിയായിരുന്നു, ഭാഗ്യം എനിക്കിതൊന്ന് കിട്ടി അല്ലേ, അങ്ങനെയുണ്ട്. ചിലർക്ക് കിട്ടാൻ സാധ്യതയില്ല, പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ചിരിക്കണം എന്നുള്ളവർക്ക് മാനേജ്മെൻറ്റ് സീറ്റ് പല നമ്മുടെ സെൽഫ് ഫിനാൻസിങ് നല്ല കോളേജ് നോക്കി അവർക്കും വാങ്ങാം. എല്ലാവർക്കും ഇവിടെ അഡ്മിഷനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഏത് കോഴ്സ് എടുക്കണം, ഏറ്റവും ജോലി സാധ്യത, ഏറ്റവും കൂടുതൽ സാലറി, ഇല്ലെങ്കിൽ എളുപ്പം ജോലി കിട്ടാനുള്ള സാധ്യത, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ ഫാക്ടേഴ്സാണ്. അപ്പോൾ ഇതിലേതെടുക്കണം എന്നതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. നമുക്ക് പല ബ്രാഞ്ചസുകളും മുന്നിൽ നിൽപ്പുണ്ട് അല്ലേ, എല്ലാവരുടെ മുന്നിൽ ആരാ, കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്, ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ ട്രിപ്ലി ഉണ്ട്, മെക്കാനിക്കൽ ഉണ്ട്, സിവിൽ ഉണ്ട്, മെക്കട്രോണിക്സ് ഉണ്ട്, കുറേ ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ബോർഡ് എഴുതിയേക്കുന്നത് നിങ്ങളെല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പേരുകളൊക്കെ തന്നെയാണ്. ഒരു സംശയമില്ല, ഇനിയും വേണമെങ്കിൽ നമുക്ക് ഇനിയും കുറേ ആഡ് ചെയ്യാം. അതിലല്ല കാര്യം, നമുക്ക് ആഡ് ചെയ്ത് കുറേ പേരെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതല്ല, നിങ്ങൾക്കൊരു ജനറലായിട്ടുള്ള അവയർനെസ് തരിക, സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു അവയർനെസ് തരിക, അത്രയുമേ ഉള്ളൂ. നമുക്ക് ഈ ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. നിങ്ങൾ ഏത് കേട്ടാലും അത്ര മോശമല്ല. ഏറ്റവും മണ്ടയ്ക്ക് ഇരിക്കുന്നവൻ ഭയങ്കരനാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. രണ്ടാമത്തേന് മൂന്നാമത്തേന് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സാധ്യത, നമ്മളിപ്പോൾ എല്ലാവരും പറയും നമ്മ ഓരോ കുട്ടിക്ക് ഇഷ്ടമുള്ളത് പഠിക്കണം എന്നൊക്കെയുള്ളത്. നമുക്ക് ആ ഇഷ്ടം ഉള്ളത് പഠിക്കുക എന്നുള്ളതിലും ഉപരി, മീൻസ് അതിനും അപ്പുറത്ത് ഇത്തിരി ജോലി സാധ്യതയും കൂടി ഉള്ളതിനെ സെലക്ട് ചെയ്യുന്നതിലാണ് ഇപ്പോഴത്തെ നമുക്ക് എനിക്ക് തോന്നുന്നത് ഇത്തിരി ബുദ്ധിപരമായിട്ടുള്ള നീക്കം അതായിരിക്കും. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ളത് നമുക്കിപ്പോൾ എല്ലാത്തിനും ഇഷ്ടപ്പെടുത്തി എടുക്കാം പഠിച്ചു തുടങ്ങിയാൽ. ഓക്കെ, അല്ലാതെ ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത് പോയി എടുക്കുന്നതിലും വേണ്ടത് സെലക്ട് ചെയ്യുന്നതാണ് ഇത്തിരിയുടെ നല്ലത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കമ്പ്യൂട്ടർ സയൻസ് എല്ലാവരും ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ ടോപ്പായിട്ടുള്ളവർ കമ്പ്യൂട്ടർ സയൻസിനാണ് സെലക്ട് ചെയ്യുന്നത്. അതിന് മാറ്റമൊന്നും ഇപ്പോഴും ഒന്നും വന്നിട്ടില്ല, ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കമ്പ്യൂട്ടർ സയൻസ് ഇപ്പോഴത്തെ കാലത്ത്, നമ്മളിപ്പോൾ നേരത്തെ ഉള്ള കാലമല്ല, ഒരു 3 വർഷത്തിന് മുമ്പ് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവരും ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസിന് ചേരുന്നവരും വ്യത്യാസമുണ്ട്. അന്ന് നമുക്കൊരു പ്ലെയിൻ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുകയായിരുന്നു, അന്ന് നമുക്ക് വേറുള്ള അതിൻ്റെ ബ്രാഞ്ചസുകൾ കുറവായിരുന്നു. എന്ന് പറഞ്ഞാൽ അതിനോടനുബന്ധിച്ച് മറ്റുള്ള കോഴ്സുകളും മറ്റുള്ള കുറേ ബ്രാഞ്ചസുകളും ഒക്കെ ഇപ്പോഴാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അന്നേരം ഈ കമ്പ്യൂട്ടർ സയൻസ് മാത്രം എന്നുള്ളതിൻ്റെ സാധ്യത ഇത്തിരി താഴുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ കേട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഡേറ്റ സയൻസ്, നെക്സ്റ്റ് സൈബർ സെക്യൂരിറ്റി, അങ്ങനെയുള്ള എല്ലാ റോബോട്ടിക്സ് ഒക്കെ ഭയങ്കര ഇതുമായിട്ട് ചേർന്നുള്ള ബ്രാഞ്ചസുകളാണ്. അപ്പോൾ നമുക്ക് ഇത് മാത്രമായിട്ട് ജോലി കിട്ടുന്നതും അതിനോടനുബന്ധിച്ച് അതോടെ പഠിക്കുന്നവർക്കും വ്യത്യാസമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്നവർക്ക് അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ഒരു ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കോഴ്സൂടെ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കോഴ്സൂടെ എടുത്ത് ഒരു 6 മാസത്തെയോ ഒരു 1 ഇയർ കോഴ്സൂടെ നല്ല പ്രൈവറ്റിൽ, ഇത് അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജിൽ കാണത്തില്ലായിരിക്കും അതിൻ്റെ ബ്രാഞ്ചസുകൾ. ഏറ്റവും 1 ഇയറോ 6 മന്ത്സോ ഒക്കെ ഉള്ള ക്ലാസ്സസായിട്ട് കിട്ടുന്ന കുറച്ച് സ്ഥാപനങ്ങളുണ്ട്. അവിടെ നിങ്ങൾ 1 ഇയറിൻ്റെ കോഴ്സായിട്ടോ അല്ലെങ്കിൽ ഒരു 6 മന്ത്സിൻ്റെ ആയിട്ടുള്ള കോഴ്സ് ഞാൻ ഈ പറഞ്ഞ ആ അഡീഷണലായിട്ട് ആ ബ്രാഞ്ചൂടെ എടുത്തു വെച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. ഉടനെ ജോലി കിട്ടിയില്ല എങ്കിൽ ഇനി പ്ലേസ്മെൻ്റ് ആയി നല്ല, ഈ പ്ലേസ്മെൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെയുള്ള പ്ലേസ്മെൻ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ പ്ലേസ്മെൻ്റ് ആയില്ലെങ്കിൽ നിങ്ങൾ ഉടനെ ചെയ്യാൻ പറ്റുന്നത്
കമ്പ്യൂട്ടർ സയൻസിന് മറ്റുള്ള ഒരു ബ്രാഞ്ചിലൂടെ ഏതെങ്കിലും കുറച്ച് ആ കുറച്ച് സമയത്തിലൂടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണം കൂടെ കംപ്ലീറ്റ് ചെയ്തേക്കണം. പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ അപ് ടു ഡേറ്റ് ആയിരിക്കണം, അപ്ഡേറ്റഡ് ആയിരിക്കണം. ഇനിയും അടുത്തൊരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവിടെ പഠിക്കുന്നത് KTU യൂണിവേഴ്സിറ്റിയുടെയാണ്. നിങ്ങൾക്കറിയാം പല യൂണിവേഴ്സിറ്റീസുകളും മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഈ സ്റ്റേറ്റിൽ, കേരളത്തിൽ മാത്രമല്ലല്ലോ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മറ്റുള്ള സ്റ്റേറ്റുകളിൽ, മറ്റുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന ടോപ്പിക്സ് നമ്മളുമായിട്ട് ഡിഫറൻ്റ് ആയിരിക്കാം. നമ്മുടെ KTU അതേ സിലബസ് ആയിരിക്കില്ല. അപ്പോൾ ഒരു ജോലി നിങ്ങൾക്ക് തരാൻ കഴിവുള്ളവർ, ഇപ്പോൾ IT കമ്പനീസോ ഒക്കെയാണല്ലോ, അവർ നിങ്ങൾ പഠിച്ചിട്ടുള്ള കോഴ്സ് മാത്രമല്ല നോക്കുന്നത്, നിങ്ങൾ പഠിച്ചിട്ടുള്ള ടോപ്പിക്സുകളാണ് അതിനുള്ളിൽ, അതാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ള യൂണിവേഴ്സിറ്റികളിലൂടെ നോക്കി നിങ്ങൾ പഠിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു ബ്രാഞ്ചിലൂടെ അപ്ഡേറ്റ് ചെയ്തേക്കണം, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ചിലപ്പോൾ എല്ലാം ഇപ്പോൾ KTU എല്ലാം കൂടെ പഠിച്ചു പോകണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ നിലവിൽ വേണ്ട കുറച്ച് കാര്യങ്ങളുടെ എക്സ്ട്രാ വേണ്ടി വരും. ഇപ്പോൾ ഡീംഡ് യൂണിവേഴ്സിറ്റി ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. അതിനുള്ളിൽ പല ടോപ്പിക്സുകളും നമ്മുടെ KTU ചിലപ്പോൾ കാണത്തില്ല. അങ്ങനെ ഇപ്പോൾ JN യൂണിവേഴ്സിറ്റിയുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ചെന്ന നല്ല യൂണിവേഴ്സിറ്റീസ് ഒത്തിരി ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഏറ്റവും ടോപ്പായിട്ട് ഉള്ള, മീൻസ് ഇപ്പോഴത്തെ കറണ്ടായിട്ട് ആവശ്യമായിട്ടുള്ളതിനെ നിങ്ങൾ പഠിച്ചിറങ്ങുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. അതോടെ പഠിച്ച് തീർത്തെങ്കിലും നല്ലൊരു ജോലി ചിലപ്പോൾ കിട്ടുള്ളൂ. ബട്ട് ഇലക്ട്രോണിക്സ് ഈസി, ഏറ്റവും ടോപ്പായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളും ഇവനാണ് ഇപ്പോഴത്തെ ഏറ്റവും നല്ലത്. കാരണം പഠിച്ചിറങ്ങിയാൽ ജോലി കിട്ടാൻ ഭയങ്കര സാധ്യതയാണ്, ഭയങ്കര സാധ്യതയാണ്. നിങ്ങളിപ്പോൾ കമ്പ്യൂട്ടർ സയൻസുകാരെ ഇപ്പോൾ ബൾക്കായിട്ടായിരിക്കും ഒരു ഏതെങ്കിലും ഒരു കമ്പനി നിങ്ങളെ ഹയർ ചെയ്തുകൊണ്ട് പോകുന്നത്. ഒത്തിരി കുട്ടികളായിരിക്കും ഒരു വർഷം ഭയങ്കരമായിട്ട് ഏറ്റവും കൂടുതൽ എണ്ണം നോക്കുവാണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആയിരിക്കും. അതേപോലെ തിരിച്ച് കമ്പനി ഇത് പുറത്തു പോകുന്നതും അവരായിരിക്കും കൂടുതൽ, അതുകൂടെയുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഈ ജോലി കിട്ടാനും ജോലി പോകാനും ഇത്തിരി സാധ്യത കൂടുതലുള്ളത് തന്നെ കമ്പ്യൂട്ടർ സയൻസ്. പിന്നെ നമുക്ക് ജോലി മറ്റിടത്തൊക്കെ ഈ പരിചയം വെച്ചുകൊണ്ട് കിട്ടാമെങ്കിലും രണ്ടും ഒരേപോലെ സാധ്യതയാണ്. പക്ഷേ ഇലക്ട്രോണിക്സ് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഡിമാൻഡുള്ളതാണ്. എൻ്റെ നോട്ടത്തിൽ ഏറ്റവും നല്ലതായിട്ടുള്ള ഇതിനുള്ളിൽ ഒരെണ്ണം ഈസി ചെയ്യാൻ തന്നെയാണ്. ഓക്കെ, വളരെ ഈ നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ സയൻസുകാരെ ഹയർ ചെയ്യുന്നവർ ഈസി പഠിച്ചിട്ടുള്ളവരെയും ഹയർ ചെയ്യാൻ സാധ്യത, പക്ഷേ തിരിച്ച് സാധ്യത കുറവാണ്. ഇനിയും ട്രിപ്പിൾ E, അതും നല്ല സാധ്യതയുള്ള ഒരെണ്ണമാണ് കോഴ്സാണ്. ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കലും ഉണ്ട്, പക്ഷേ നമുക്ക് ഇതുപോലെ ഡിമാൻഡ് ഇല്ല താനും. പക്ഷേ പഠിച്ചിറങ്ങിയാൽ നല്ല ഒരെണ്ണമാണ് നിങ്ങൾക്ക് ഉറപ്പായിട്ട്. ഇപ്പം മാർക്ക് ഇത്തിരി കുറവുള്ളവർക്ക് ഇവനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മാർക്ക് ഇത്തിരി കുറവാണ്, ഇതൊന്നും കിട്ടുന്നില്ലയോ, വേണ്ട ട്രിപ്പിൾ E എടുത്തോ, നല്ലൊരു കോളേജിലൂടെ പറ്റിയാൽ ഓക്കെയാണ് കേട്ടോ. നല്ലൊരു കോഴ്സാണ് ട്രിപ്പിൾ E. നെക്സ്റ്റ് മെക്കാനിക്കൽ, നമ്മളിപ്പോൾ പഴയ പോലെ, നേരത്തെ മെക്കാനിക്കൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സാധ്യതയുള്ളൊരു ബ്രാഞ്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ ഓൾട്ടർനേറ്റീവായിട്ട് പലതും കണ്ടുപിടിച്ചതിന് ശേഷം മെക്കാനിക്കലിനൊക്കെ സാധ്യത കുറഞ്ഞു. എന്നാലും ഇല്ലെന്നല്ല, വേണ്ടതാണ്. പക്ഷെ എന്ന് പറഞ്ഞാൽ പഴയ പോലുള്ള ഡിമാൻഡില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ടും നമുക്കിത് കിട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട് കുട്ടികൾക്ക് ഇത്തിരി റാങ്ക് കുറഞ്ഞാലും. നെക്സ്റ്റ് പേര് കേൾക്കുമ്പോൾ ഒരു ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരെണ്ണം ആണ് എന്ത്, മെക്കാട്രോണിക്സ്. മെക്കാനിക്കലും ഇലക്ട്രോണിക്സും കൂടെ ഇത് മിക്കവാറും പ്രൈവറ്റ് കോളേജസിലേ കാണത്തുള്ളൂ, ഗവൺമെൻറ് കോളേജിലൊക്കെ കുറവായിരിക്കും, വളരെ സാധ്യത കുറവായിരിക്കും കേട്ടോ. മെക്കാട്രോണിക്സ് ഇതിൻ്റെ പ്രശ്നം എന്നാൽ മെക്കാനിക്കൽ പഠിച്ചവന് ഇലക്ട്രോണിക്സ് രണ്ടുമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സാധ്യത ഏതാ, മെക്കാട്രോണിക്സുകാരെ വേണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വരുന്നത് കുറവായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും നമ്മളങ്ങ് ഒത്തിരി അങ്ങ് സാധ്യത കൽപ്പിക്കേണ്ട. പിന്നെ നമ്മൾ പോകുന്നെങ്കിൽ പോകാം, അത്രമേ ഉള്ളൂ. സിവിൽ അടിപൊളിയായിട്ടുള്ള ഒന്നാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. പക്ഷേ ഇവിടെയല്ല കൂടുതൽ സാധ്യത. നമുക്കിപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ടോപ്പാണ് എല്ലാ, നമ്മളിനിയും ഈ വേൾഡ് എന്നുവരെ ഉണ്ടോ അതുവരെ ആവശ്യമുള്ളത് തന്നെയാണ്. പക്ഷേ അത് കൂടുതൽ ബിൽഡിങ്സും അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ ഫീൽഡുകൾ കൂടുതൽ ആവശ്യമുള്ളിടത്താണ് അവരെ ആവശ്യം. അപ്പോൾ നമുക്കിപ്പോൾ ഈ കേരളത്തിൽ ആവശ്യമില്ലെന്നല്ല, ഉണ്ട്, പക്ഷേ അത് ഇൻഡിവിജ്വലായിട്ട് വർക്ക് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം. കമ്പനീസുകൾ കിട്ടുന്നത് കുറവായിരിക്കും, പക്ഷേ ഇൻഡിവിജ്വലായിട്ട് എനിക്ക് അടിപൊളിയായിട്ട് സ്വന്തമായിട്ട് നിലയിൽ സ്വന്തമായിട്ട് ജോലി ചെയ്യണം എന്ന് പറഞ്ഞാൽ വേറൊരാളുടെ അണ്ടർ ജോലി ചെയ്യണ്ട, ഞാനാണ് കമ്പനിയുടെ MD എന്ന് ആഗ്രഹിച്ച് പോകുന്നവന് വേണമെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് നിൽക്കാനുള്ളൊരു അവസരമാണ് സിവിൽ എഞ്ചിനീയർ പഠിച്ചു കഴിഞ്ഞാൽ. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നാട്ടിൽ തന്നെ നിൽക്കാനുള്ളൊരു അവസരമൊക്കെ ഉണ്ട്, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. പക്ഷേ വെളിയിൽ പോയി കഴിഞ്ഞാൽ നല്ല സാധ്യതയുള്ളതാണ്, പ്രത്യേകിച്ച് കേരളം വിട്ടു കഴിഞ്ഞാലും. നമ്മളിപ്പം മെട്രോ
സിറ്റീസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല സാധ്യതയാണ് കേട്ടോ, നല്ല സാലറിയാണ്. ഓക്കെ, ഗൾഫിലൊക്കെ ആണെങ്കിലും ഇപ്പോഴും വലിയ കുഴപ്പമില്ലാതെ ടോപ്പായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റും. ഐ ടി, ഈ ഐ ടി എന്ന് പറയുമ്പോൾ ഐ ടി കമ്പനീസുകാർ വന്നിട്ട് ഐ ടി ആൾക്കാരല്ലായിരിക്കും കമ്പ്യൂട്ടർ സയൻസ് വരെ എടുക്കുന്നത്. ഐ ടീസ് ഒക്കെ വേണ്ടെന്നല്ല, നമുക്ക് സാധ്യതയൊക്കെ കുറവാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്നും വേണ്ടെന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഏറ്റവും സാധ്യതയുടെ മുന്നിൽ പറയുമ്പോൾ ഐ ടിക്കാരുടെയൊക്കെ സാധ്യത ഇതുപോലെ ഒന്നുമില്ല, ഉണ്ട് എന്നുള്ളത് മാത്രം. ഓക്കെ, കെമിക്കൽ എഞ്ചിനീയർ ഇതൊക്കെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ചാണെന്ന് മാത്രം, എല്ലായിടവും ഒന്നും ഇല്ലതാനും. പക്ഷെ ഇതൊക്കെ നമുക്ക് കേരളത്തിന് വെളിയിലാണ് കൂടുതൽ സാധ്യത. ഇവിടെയും നമ്മുടെ കോളേജസുകൾ കുറവാണ്, വെളിയിൽ പോയി പഠിച്ച് അവിടെ തന്നെ ജോലി ചെയ്യാൻ സാധ്യത ഉണ്ടെങ്കിൽ പോകാം കേട്ടോ. കെമിക്കൽ എഞ്ചിൻ നല്ല ഒരെണ്ണമാണ്, പക്ഷെ ഇനിയുണ്ട് ഇതേപോലെ എല്ലാം കൂടെ പറഞ്ഞ് ഒരു ദിവസം തന്നെ ആയിക്കഴിഞ്ഞാൽ ബോറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നിർത്തുന്നു. വരും അടുത്തതായിട്ട് എല്ലാവരും മാക്സിമം ഫോളോ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടമുള്ള കോഴ്സ് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഗുഡ് ബൈ.